ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലെ ഒത്തിരിയേറെ സ്നേഹിക്കപ്പെടുന്ന പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, സഹോദരി സഹോദരങ്ങളെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഒക്ടോബർ മാസം നമുക്കെല്ലാവർക്കും ഒത്തിരിയേറെ സന്തോഷവും സമാധാനവുമുള്ള ഒരു മാസമാണല്ലോ. കാരണം ഒക്ടോബർ മാസത്തിൽ പ്രത്യേകമായിട്ടും 10 ദിവസം നമ്മൾ പരിശുദ്ധി അമ്മയോടുള്ള വലിയ ഭക്തി നമ്മൾ പ്രാർത്ഥന വഴിയായിട്ടും ജപമാല വഴിയായിട്ടും സമർപ്പിക്കുന്ന ദിനങ്ങളാണ്. നിങ്ങളെല്ലാവരെയും ഈ ഒക്ടോബർ മാസത്തിൽ പരിശുദ്ധി അമ്മയുടെ ഭക്തി നിർഭരമായ പ്രാർത്ഥനയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഈശോ നമുക്ക് തരുന്ന വചനം ഇപ്രകാരമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 1-ാം അധ്യായം 39 മുതൽ 45 വരെയുള്ള വാക്യങ്ങളാണ്. അതിലെ പ്രധാനമായിട്ടും എലിസബത്ത് മറിയത്തെ സന്ദർശിക്കുന്ന മനോഹരമായ ഭാഗമാണ്. സ്നേഹമുള്ളവരെ, എലിസബത്ത് മറിയത്തെ സ്തുതിക്കുകയാണ്. എന്തുകൊണ്ടാണ്? നമുക്കറിയാം, നന്മ നിറഞ്ഞ മറിയമേ എന്ന മനോഹരമായ പ്രാർത്ഥന, അല്ലെങ്കിൽ മഹത്വമേറിയ പ്രാർത്ഥന പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ സമർപ്പിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് തിരിച്ചെടുക്കുവാനായിട്ട്, നിരസിക്കുവാനായിട്ട് ഒരിക്കലും സാധിക്കുകയില്ല. അതാണ് നമ്മൾ കാണുന്നത്, എലിസബത്ത് മറിയത്തെ സ്തുതിക്കുന്ന മനോഹരമായ ഒരു കാഴ്ച. എലിസബത്ത് പറയുകയാണ്, നീ സ്ത്രീകളിലെ അനുഗ്രഹീതയാണ്, എൻ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ദൈവപുത്രൻ്റെ അമ്മ എൻ്റെ അടുത്ത് വന്ന് വരുവാനുള്ള ഭാഗ്യമാണ് എനിക്കിന്ന് ലഭിച്ചിരിക്കുന്നത്. പരിശുദ്ധി അമ്മ എലിസബത്തിനെ സന്ദർശിച്ചപ്പോൾ ഉണ്ടായ വലിയൊരു അനുഭവം, വലിയ ദൈവികമായ അനുഭവം എന്തായിരുന്നു? എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടുകയാണ്. അതാണ് മറിയത്തിൻ്റെ സാന്നിധ്യം. സ്നേഹമുള്ളവർ, എൻ്റെ ജീവിതത്തിലും വ്യക്തിപരമായ ജീവിതത്തിലും പരിശുദ്ധി അമ്മേനെ ഒത്തിരിയേറെ പല പ്രാവശ്യമായിട്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ഈശോ വഴിയായിട്ട് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, പ്രത്യേകിച്ച് എൻ്റെ പൗരോത്വ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ മാതാവിൻ്റെ വലിയ സാന്നിധ്യം ഇന്നും നമ്മളിലുണ്ട്, നമ്മുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ. പരിശുദ്ധി അമ്മയാണ് തൻ്റെ പുത്രനായ യേശുവിൻ്റെ തിരുസന്നിധിയിലേക്ക് നമ്മളെ ഓരോരുത്തരെയും കൊണ്ടുപോകും. ആ മാതാവിൻ്റെ മഹനീയമായ സാന്നിധ്യം, അതിന് വലിയ അർത്ഥമുണ്ട്. നമുക്കും ഈ ഒരു ഒക്ടോബർ മാസം മുഴുവനും പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കാം, വലിയ ഭക്തിയോടുകൂടി. നമുക്കറിയാം, ഇന്ന് ലോകമെമ്പാടും കൊറോണ എന്ന വൈറസ് പിടിപെട്ടിരിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സമൂഹത്തിൽ, പ്രിയപ്പെട്ടവരിൽ എന്തുമാത്രം വേദനകളിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോവുക. നമുക്കും ഈ അമ്മയോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം, അമ്മയുടെ സാന്നിധ്യം, പ്രത്യേകിച്ച് ഈശോനെ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും ആ അമ്മ പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ എന്ന് വിളിച്ചപേക്ഷിക്കുമ്പോൾ പരിശുദ്ധി അമ്മ നമ്മുടെ യേശുവിനെ, തൻ്റെ പുത്രനെ നമ്മളിലേക്ക് തീർച്ചയായിട്ടും തരും. ഓരോ വിശുദ്ധ കുർബാനയിലേക്ക് നമ്മളെ കൈപിടിച്ച് നടത്തുന്നതും അമ്മയാണ്. തൻ്റെ പുത്രൻ്റെ തിരുസന്നിധിയിലേക്ക് മകനെ മകളെ കടന്നു വരിക എന്ന് സന്തോഷത്തോടുകൂടി അമ്മ ആഹ്വാനം ചെയ്യുകയാണ്. നമുക്കും ദൈവപിതാവിന് നന്ദി പറയാം ഇത്തരത്തിലുള്ള വിശുദ്ധിയുള്ള, സ്നേഹമുള്ള, എളിമയുള്ള ആ അമ്മേനെ നമുക്ക് നൽകിയതിനെ ഓർത്ത്. ഈ ഒരു ഒക്ടോബർ മാസം മുഴുവനും ആത്മാർത്ഥമായിട്ട് ഹൃദയം കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, അമ്മയുടെ നിർമ്മലതയോടൊപ്പം, നിർമ്മലതയും വിശുദ്ധിയും സ്നേഹവും എളിമയും സ്വാംശീകരിക്കുവാനായിട്ട് നമുക്ക് ഒരുങ്ങി പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ജപമാല നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തെ മുഴുവനുമായിട്ട് നമുക്ക് സമർപ്പിക്കാം. ലോകരാജ്ഞിയായ ഈ അമ്മയോട് യേശുവിൻ്റെ വലിയ സാന്നിധ്യം എന്നും അനുഭവപ്പെടുവാനും അതിലൂടെ വലിയൊരു സന്ദേശം ലോകത്തിന് കൊടുക്കുവാനുമായിട്ട് ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് പരിശുദ്ധി അമ്മ നിങ്ങളുടെ കുടുംബത്തെയും, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെയും, രോഗികളായ എല്ലാ മക്കളെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ